സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്നലെ നാം വിശുദ്ധ ഇറനേവൂസിന്റെ ജീവിത വഴിയിൽ ശ്രദ്ധിച്ച സൃഷ്ടിയുടെ ആദിമവിശുദ്ധിയും ദൈവവുമായുള്ള ഐക്യവും ദൈവത്തെ ബുദ്ധികൊണ്ട് ഗ്രഹിക്കാൻ ശ്രമിക്കുന്ന ജ്ഞാനവാദവും മറ്റൊരു രൂപത്തിൽ കാണും. 2 സാമുവൽ 5. ജനപ്രമാണികൾ ദാവീദിനെ സമീപിച്ച് അവനെ രാജാവാക്കാനുള്ള അവരുടെ ആഗ്രഹം പ്രകടമാക്കുന്നു. കാരണം സാവൂൾ രാജാവായിരുന്നപ്പോഴും ദാവീദ് തന്നെയാണ് ആ ജനത്തെ സുരക്ഷിതമായി നയിച്ചിട്ടുള്ളത്. അവർ ദാവീദിനോട് പറയുന്നു, ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമല്ലേ. 2 സാമുവൽ 19:12 പിന്നീട് ഈ പ്രയോഗം നാം കാണും. വളരെ അടുത്ത കുലബന്ധം സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണത്. രാജാവിനോട് ജനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സമ്മതം കൂടിയാണത്. അവരുടെ വിധേയത്വം പ്രഖ്യാപിക്കുന്ന വഴി ഇങ്ങനെയുള്ള സാമൂഹിക കരാറുകൾ, സോഷ്യൽ കോൺട്രാക്ട്സ് വഴിയാണല്ലോ മാനവ സമൂഹങ്ങളിൽ അധികാരം ഭരമേൽപ്പിക്കപ്പെടുന്നതും വിനിയോഗിക്കപ്പെടുന്നതും. നമ്മെ ആര് ഭരിക്കണമെന്ന് നാം തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഓരോരോ അധികാര വ്യവസ്ഥയിലും അത് വിഭിന്നമായി കാണപ്പെടുന്നുവെന്ന് മാത്രം. ഏകാധിപത്യമായാലും ജനാധിപത്യമായാലും അങ്ങനെ ഏതെല്ലാം ഭരണവ്യവസ്ഥ തന്നെയായാലും ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ഇത് മാനവക്ഷേമത്തിലേക്ക് കടക്കാതെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളിലും സാമ്പത്തിക ലാഭങ്ങളിലും കുടുങ്ങിപ്പോകുന്നുവെന്ന് മാത്രം. അത് നമ്മുടെ സമൂഹത്തിൻ്റെ അപജയം. പക്ഷേ അസ്ഥിയും മാംസവും എന്ന ഈ പ്രയോഗം നമ്മുടെ സാമൂഹിക ക്രമങ്ങളുടെ ആദിമ വിശുദ്ധിയിലേക്ക്, മാനവ സമൂഹങ്ങളിൽ ദൈവഹിതത്തിനുള്ള പ്രഥമ സ്ഥാനത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. 2:23 സൃഷ്ടിവേളയിൽ ആദിമമായ മാനവ സമൂഹം ഒരു വിവാഹത്തിലൂടെ പിറക്കുന്ന വേളയിൽ ആദം ഹവായെ നോക്കി പറഞ്ഞു, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്. അതുകൊണ്ട് ജനങ്ങളുമായി ദാവീദ് ഇന്ന് ചെയ്യുന്ന ഉടമ്പടി ബെറീത്ത്, അത് രാഷ്ട്രീയ നീക്കുപോക്കല്ല, സൃഷ്ടിയിൽ ദൈവം മനുഷ്യനുമായി ചെയ്ത അചഞ്ചല സ്നേഹത്തിൻ്റെ ഉടമ്പടിയുടെ പ്രതീകം തന്നെയാണ്. ഇന്ന് സങ്കീർത്തനം 89 പാടുന്ന അചഞ്ചല സ്നേഹം. രാജാവ് രാജ്യത്തിൻ്റെ പതിയാണ്. ജനത്തിനു വേണ്ടി സ്വയം ജീവൻ നൽകുന്നവനാണ് ജനാധികാരി. അത് ഏത് ഭരണവ്യവസ്ഥയിലായാലും, സഭയിലും സമൂഹത്തിലും. അവർ ദാവീദിനെ അഭിഷേകം ചെയ്ത് രാജാവാക്കുകയാണ്. ഇതിപ്പോൾ 3-ാം പ്രാവശ്യമാണ് ദാവീദ് രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നത്. ഇന്ന് സങ്കീർത്തനം 89 വരുമ്പോൾ നാം ഇത് വ്യക്തമായി കാണുന്നുണ്ട്. ദൈവം ദാവീദുമായി ഉടമ്പടി ചെയ്യുന്നുവെന്ന് 89:3, ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്യുന്നുവെന്ന് 89:2. അതായത് ഒറ്റ നോട്ടത്തിൽ 2 സാമുവൽ 5 ജനവും ദാവീദും മാത്രമേ ഉള്ളൂവെങ്കിലും അവരുടെ മധ്യയെ ഉടമ്പടിയെ സ്ഥാപിച്ചുകൊണ്ട് തൻ്റെ അഭിഷിക്തനെ തൈലമണിയിച്ചുകൊണ്ട് ദൈവം നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ മാനുഷിക അവസ്ഥകളിലും വ്യവസ്ഥകളിലും ഇങ്ങനെ അരൂപിയായി നിലകൊള്ളുന്ന ദൈവത്തെ കാണാനും അനുസരിക്കാനും നമുക്ക് സാധിക്കണം. ഇന്ന് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നാം ഇത് കുറേ കൂടി വ്യക്തമായി മനസ്സിലാക്കും. സങ്കീർത്തനം 89 സൃഷ്ടിയിൽ വെളിവാകുന്ന ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തെ ധ്യാനിക്കുകയാണ് തുടക്കത്തിൽ. തുടർന്ന് ഒരു ചരിത്രഗതിയിൽ ദാവീദുമായി ദൈവം നടത്തുന്ന ഉടമ്പടിയെയും അതിനെയും തുടർന്ന് ദൈവം സത്യമായി വാഗ്ദാനം ചെയ്തവ പോലും തകർന്നടിഞ്ഞു പോകുന്നുവോ എന്ന തൻ്റെ തോന്നൽ സങ്കീർത്തകൻ കുറിക്കുകയാണ്. ദൈവം തൻ്റെ ഉടമ്പടി മറന്നുപോയോ? ദാവീദിൻ്റെ ഭവനത്തെ അവൻ കൈവിട്ടുവോ? ദാവീദ് രാജവംശം ചരിത്രപരമായി തകർന്നടിയുന്ന ഒരു ഘട്ടമാണത്. ആ ചോദ്യത്തിന് ഉത്തരം അവന് പ്രത്യക്ഷത്തിൽ ലഭിക്കുന്നില്ല. പക്ഷേ ആ സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യം ദൈവമെന്നുമെന്നും വാഴ്ത്തപ്പെടട്ടെ, ആമേൻ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് സുവിശേഷത്തിൽ നമുക്കത് വീണ്ടും കാണാം. ഉടമ്പടിയുടെ ചരിത്രരേഖകൾ മങ്ങിത്തുടങ്ങുമ്പോൾ സങ്കീർത്തകൻ തൻ്റെ സൃഷ്ടിയുടെ അർത്ഥം തന്നെയാണ് തിരയുന്നത്. ചരിത്രത്തിൻ്റെ ഇടക്കാല മാറാപ്പുകളെ മാറ്റിവെച്ചുകൊണ്ട് അവൻ സ്നേഹത്തിൻ്റെ അനാദിയായ ചരിത്രം തിരയുന്നു. എന്തിനാണ് ദൈവമേ അങ്ങ് ആദാമിന് സന്തതികളെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട്. ഇതിനും ഉത്തരമില്ല. പക്ഷേ എല്ലാത്തിനും ഉത്തരം ലഭിക്കുന്നുണ്ട്. അത് ക്രിസ്തുവിലാണെന്ന് മാത്രം. കാരണം അക്ഷയമായ ദാവീദ് സിംഹാസനം ആ ദാവീദ് പുത്രനിൽ മാത്രമേ നമുക്ക് ഗ്രഹിക്കാനാകൂ. ക്രിസ്തുവെന്ന ദാവീദ് പുത്രനിൽ. അവനാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതികളുടെ രഹസ്യങ്ങൾ തുറന്നിടുന്ന ആ താക്കോൽ. ഇന്നലെ ലൂക്ക 4 പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്ന യഥാർത്ഥ മിശിഹ. അവനാണ് ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ എല്ലാം പൂർണിമയും. ഇന്ന് സുവിശേഷത്തിൽ നാം ഒരു തരം ജ്ഞാനവാദികളെ പരിചയപ്പെടുകയാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ഈ അഭിനവ ജ്ഞാനവാദം വളരെ അപകടകാരിയാണ്.
അത് യുക്തിയും ശാസ്ത്രവും കൊണ്ട് മാനുഷിക വിജ്ഞാനം കൊണ്ട് ദൈവികാനുഭവത്തെ അളക്കാനും പരിമിതപ്പെടുത്താനും ശ്രമിക്കുന്നു. ദൈവിക രഹസ്യത്തെ മാനിക്കാതെ ദൈവത്തെ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നു. ഡോക്ട്രിൻ വിത്തൗട്ട് മിസ്റ്ററി. അത് പരിശുദ്ധാത്മാവിനോട് വിധേയപ്പെടാനുള്ള മടി കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇന്ന് ജെറുസലേമിൽ നിന്ന് വന്ന ഫരിസേയർ നാഥനെ നിരീക്ഷിച്ചുകൊണ്ട് പറയുകയാണ്. അസന്ദിഗ്ധമായിട്ടാണ് അവരുടെ പ്രസ്താവന. ഇവൻ ബെൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എന്ന് മർക്കോസ് 3:22 മുതൽ. അവർക്ക് അവരുടെ ഈ പ്രസ്താവനയെക്കുറിച്ചോ അറിവിനെക്കുറിച്ചോ യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ അഭിഷിക്തനെ, ദൈവസ്നേഹത്തിൻ്റെ അപാര രഹസ്യത്തെ അവർ ഒരു വെറ്റില ചെല്ലത്തിൽ അടച്ചു കളയുന്നു. ജെറുസലേമിൽ നിന്നുള്ള മതപ്രമാണിമാരാണ്. അവരുടെ തീർപ്പുകൾക്ക് കനവും വിലയും കൂടുതലാണ്. ഇന്ന് 2 Samuel 5 ഇതുപോലെ തന്നെ ജെറുസലേമിലേക്ക് വരുന്ന ദാവീദിനെ നോക്കി ആ ദേശവാസികൾ പറയുന്നുണ്ട്, നീ ഇവിടെ കടക്കാൻ ശ്രമിച്ചാൽ മുടന്തരും അന്തരും പോലും നിന്നെ വീഴ്ത്തിക്കളയുമെന്ന്. എന്നിട്ടെന്തായി? അവസാനം ദാവീദിൻ്റെ മുൻപിൽ ജെറുസലേം അടിപതറി വീഴുക തന്നെ ചെയ്തു. നാഥൻ തൻ്റെ ഉപരിമഹത്വത്തെ വെളിവാക്കുന്ന ഒരു ഉപമ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വാദങ്ങളുടെ പൊള്ളത്തരത്തെ വെളിവാക്കുന്ന മറ്റൊരു ഉപമയും. സത്യം അറിഞ്ഞിട്ടും മാനസാന്തരപ്പെടാൻ മടിക്കുന്ന അഹംഭാവത്തെ പരിശുദ്ധാത്മാവിനെതിരെയുള്ള വലിയ പാപമായി അവൻ താക്കീത് ചെയ്യുകയാണ്. ഇന്ന് സങ്കീർത്തനം 89 പല പ്രാവശ്യം എടുത്തു പറയുന്ന 2 വാക്കുകളുണ്ട്, കാരുണ്യം, സത്യം എന്നിവ. ദൈവത്തിൻ്റെ അനന്ത കാരുണ്യം എന്ന പരമസത്യത്തെ അവർ ബോധപൂർവം തള്ളിക്കളയുന്നു മാനസാന്തരപ്പെടാൻ മടിച്ചുകൊണ്ട്. ഇതുതന്നെയാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1864 പഠിപ്പിക്കുന്നു, ദൈവകാരുണ്യത്തെ തള്ളിക്കളയുന്ന ഈ അപാരമായ ദുശ്ശാഠ്യത്തെക്കുറിച്ച്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ വിശുദ്ധ ജോൺ പോൾ 2 പാപ്പായും ഇതുതന്നെ ഓർമ്മിപ്പിച്ചിരുന്നു. സങ്കീർത്തനം 89 ഉത്തരങ്ങൾ ഇവിടെയുണ്ട്. ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് നാഥൻ പഠിപ്പിക്കുന്നിടത്ത്, ആമേൻ, ഞാൻ പറയുകയാണ്, പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടേക്കാം പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമൊഴിച്ച്. സങ്കീർത്തനം 89:52 ഇതിൻ്റെ പ്രത്യുത്തരം നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആമേൻ, ആമേൻ. ദൈവത്തിന് സ്തുതി.